നമുക്കൊരു അടിപൊളി വഴുതനങ്ങാക്കറി കണ്ടാലോ. അതിനായിട്ട് ഒരു പാത്രം എടുത്ത് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വഴുതനങ്ങ ആഡ് ചെയ്ത് നന്നായിട്ട് വാട്ടിയെടുക്കണേ. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അതിൽ നിന്ന് കോരി മാറ്റി വെക്കാം. അത് കഴിഞ്ഞാൽ സെയിം പാത്രത്തിൽ തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ച് കടുക്, ചെറിയ ജീരകം, വലിയ ജീരകം എല്ലാം കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. വേറെ മസാല ഒന്നും ചേർക്കാത്തതുകൊണ്ടാണ് ഇത്ര ക്വാണ്ടിറ്റിയിൽ ഇത് ഇടുന്നത്. അത് കഴിഞ്ഞ് ചോപ്പ് ചെയ്ത് 2 സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മാത്രം മതിയാവും. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി ഇട്ട് കൊടുത്ത സമയത്ത് പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി ഇത്രയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ ഒരു ഒറ്റ കറി മതി പാത്രത്തിലെ ചോറ് ഫുള്ള് കാലിയാവാൻ. പച്ചമണമൊക്കെ മാറുമെന്ന് മൂത്ത് വന്നതിന് ശേഷമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ കറി ഉണ്ടാക്കി കഴിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മൾ തക്കാളി ഓൾറെഡി ചേർത്തിട്ടുണ്ട്, അതിന്റെ ഒരു പുളിപ്പ് കാണും. അതുകൊണ്ട് കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ മാറ്റി വെച്ചേക്കുന്ന വഴുതനങ്ങ അതിലേക്ക് ആഡ് ചെയ്യാം. വഴുതനങ്ങ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലേക്ക് വെള്ളം ആഡ് ചെയ്തെടുക്കാം. വെള്ളം ഒഴിച്ച് കുറച്ച് തിളച്ചതിന് ശേഷം തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത സമയത്ത് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനത് പറയാൻ മറന്നുപോയി. ഇനി കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ കറി ഇവിടെ സെറ്റ് ആവും. ഗൈസ്, അടിപൊളി കറിയാണ്. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.